ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വിനാഗർ കൊണ്ട് അടുക്കളയിലേക്ക് വീട്ടമ്മമാർക്ക് ഉപകരിക്കുന്ന കുറച്ച് ടിപ്സുകളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് പലർക്കും അറിയാവുന്നതായിരിക്കാം, മറന്നുപോയിട്ടുണ്ടാകും, അതുപോലെ അറിയാത്തവരുണ്ടാകും. അവർക്ക് എല്ലാവർക്കും ഉപകാരമാകുന്നതിന് വേണ്ടിയാണ് ഇതിവിടെ ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ ടിപ്പിൽ നമ്മൾ ഇതുപോലെ വെജിറ്റബിൾസ്, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് എല്ലാം കുക്കറിലൊക്കെ പുഴുങ്ങിയെടുക്കാറുണ്ട്. അതുപോലെ മുട്ട പെട്ടെന്ന് പുഴുങ്ങി കിട്ടാനായിട്ടും നമ്മൾ കുക്കറിൽ വെള്ളം ഒഴിച്ചിട്ട് പുഴുങ്ങിയെടുക്കാറുണ്ട്. ഈ സമയങ്ങളിൽ നമ്മുടെ കുക്കറിൻ്റെ ഉൾഭാഗത്ത് ചിലപ്പോൾ കറുത്ത കളറിലെ പാടുകളൊക്കെ വീഴാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുക്കറിൽ വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ പുട്ടുകുറ്റിയൊക്കെ വെച്ചിട്ട് സ്റ്റീം ചെയ്തെടുക്കുന്ന അവസരങ്ങളിൽ എല്ലാം ഇതുപോലെ സംഭവിക്കാറുണ്ട്. ഇത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ആ എടുക്കുന്ന വെള്ളത്തിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടി ചേർത്തിട്ട് നമ്മൾ ഇതുപോലെ പുഴുങ്ങിയെടുക്കുകയും സ്റ്റീം ചെയ്തെടുക്കുകയും ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കുക്കറിൻ്റെ ഉൾഭാഗം കറുത്ത കളർ വീഴാതെ നമുക്ക് നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കാനായിട്ട് സഹായകമാകും. രണ്ടാമത്തെ ടിപ്പ്, നമ്മൾ കടയിൽ നിന്ന് വെജിറ്റബിൾസ് അതുപോലെ ഫ്രൂട്ട്സ് ഇതൊക്കെ വാങ്ങി വീട്ടിൽ വന്നതിന് ശേഷം അത് ഉപയോഗിക്കുന്നതിന് മുമ്പ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷമാണ് ഉപയോഗിക്കുന്നത്. നമ്മളിങ്ങനെ വാഷ് ചെയ്തെടുക്കുമ്പോൾ അതിലെന്തെങ്കിലും മരുന്നുകളൊക്കെ തളിച്ചിട്ടുണ്ടെങ്കിൽ അതും കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നശിച്ചു പോകാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു പാത്രത്തിൽ വെജിറ്റബിളും ഫ്രൂട്ട്സ് ഒക്കെ വെച്ചതിന് ശേഷം അത് മുങ്ങി കിടക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ച് നമ്മൾ കഴുകിയെടുക്കാറുണ്ട് അല്ലേ, അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇനി ചെയ്യുന്ന സമയത്ത് ഈ വെള്ളത്തിലേക്ക് 2 സ്പൂൺ വിനാഗർ കൂടി ചേർത്തിട്ട് ഒരു അരമണിക്കൂർ സമയം വെച്ചതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലെ കീടങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നശിച്ചു പോകാനായിട്ട് സഹായകമാകും. മൂന്നാമത്തെ ടിപ്പ്, നമ്മുടെ പലരുടെയും വീടുകളിൽ നമുക്ക് കോംപ്ലിമെന്റ്സ് ഒക്കെ ആയിട്ട് പ്രിന്റ് ചെയ്തിട്ടുള്ള ഗ്ലാസുകളൊക്കെ ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ ഇതിലെ ഈ പ്രിന്റ് കളയാനായിട്ട് നമുക്ക് ഒരു മാർഗമുണ്ട്. നമ്മൾ ഇങ്ങനെയുള്ള പ്രിന്റുകളുള്ള ഗ്ലാസുകൾ ഒരു പാത്രത്തിൽ കുറച്ച് വിനാഗർ ഒഴിച്ചതിന് ശേഷം ആ പ്രിന്റ് ഭാഗം ഈ വിനാഗറിൽ ടച്ച് ചെയ്ത് കിടക്കത്തക്ക രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ചു കൊടുക്കണം. ഇതിനുശേഷം ഒരു 15ഓ 20ഓ അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ, ചിലപ്പോൾ പ്രിന്റ് നല്ല കട്ടിയുള്ളതാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം സമയം വേണം. നമ്മളിങ്ങനെ വിനാഗറിൽ മുക്കിയിട്ടതിന് ശേഷം നമ്മളിതൊരു തുണിയോ അല്ലെങ്കിൽ വാഷിങ്ങിന് സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന സ്ക്രബറോ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. ഇതിലെ കണ്ടോ, ഇപ്പൊ ആ തുണിയിലേക്ക് ആ പ്രിന്റിൽ ഇളകി നമുക്ക് മുഴുവനും നല്ല ക്ലീൻ ആയിട്ട് തന്നെ എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ ഗ്ലാസ്സിലെ എല്ലാ പ്രിന്റും പോയി, നല്ല ഒരു പ്ലെയിൻ ഗ്ലാസ്സായിട്ട് നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് സോപ്പ് വെള്ളത്തിൽ കഴുകിയെടുക്കാം. നമ്മുടെ ഗ്ലാസ് ഇവിടെ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നാലാമത്തെ ടിപ്പ്, നമ്മുടെ വീട്ടിൽ നമ്മൾ ചായ കാപ്പി ഇതെല്ലാം കുടിക്കുന്ന കപ്പ് ഉണ്ടാവും. ആ കപ്പ് നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഉൾഭാഗമൊക്കെ ഒരു മഞ്ഞ കളറിലെ ഒരു കറ പോലെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ ഈ ചായക്കറയും ചിലപ്പോൾ വളരെ അധികമായിട്ട് ചില കപ്പിലൊക്കെ പിടിച്ച് അത് പോകാതെ ഇരിക്കുന്നുള്ള കപ്പുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് നമ്മൾ അതിലേക്ക് 1ഓ 2ഓ തുള്ളി വിനാഗർ ഇട്ടതിന് ശേഷം അതെല്ലാ ഭാഗത്തേക്കും ഒന്ന് കൈകൊണ്ട് തേച്ച് പിടിപ്പിക്കണം. ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് വൃത്തിയാക്കിയെടുക്കാനായിട്ട് പറ്റും. നമ്മളിതേ കണ്ടോ, കൈകൊണ്ട് ആ വിരൽ കൊണ്ട് ഒന്ന് ഉരക്കുമ്പോൾ തന്നെ അത് വൃത്തിയായിട്ട് വരുന്നത് കണ്ടോ, കളർ മാറി നല്ല വൈറ്റ് കളറാകുന്നുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് ഇത് വാഷിംഗ് ലിക്വിഡ് ഒന്നും ഒഴിക്കാതെ തന്നെ നമുക്ക് ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം ഒരു സ്റ്റീൽ വൂളോ സ്ക്രബറോ വെച്ചിട്ട് ഇത് ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല കപ്പ് നല്ല വൃത്തിയായിട്ട് തന്നെ എടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അഞ്ചാമത്തെ ടിപ്പ്, നമ്മുടെ വീട്ടിൽ സിങ്ക്, വാഷ് ബേസിൻ, ടോയ്ലറ്റ് ഇതിലെല്ലാം ഉപയോഗിക്കുന്ന പൈപ്പുകൾ, സ്റ്റീലിൻ്റെ അതിൻ്റെ ടാപ്പ് ഇതുപോലെ കളറൊക്കെ മങ്ങി ഫെയ്ഡ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് വെട്ടിത്തിളങ്ങി എടുക്കാനായിട്ട് നമുക്ക് കഴിയും. ഒരു തുണിയിൽ കുറച്ച് വിനാഗിരി മുക്കിയതിന് ശേഷം ഇതുപോലെ ആ പൈപ്പിൻ്റെ ടാപ്പിൽ നന്നായിട്ട് പ്രസ് ചെയ്ത്
ഒന്ന് തുടച്ചതിന് ശേഷം കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ടാപ്പൊക്കെ നല്ല പുത്തം പോലെ വെട്ടിത്തിളങ്ങിയതായിട്ട് മാറ്റാൻ സാധിക്കും. ആറാമത്തെ ടിപ്പ്, നമ്മുടെ വീട്ടിൽ നമ്മൾ പിച്ചള പാത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇടിയപ്പത്തിന്റെ അച്ച് അതുപോലെ വിളക്ക് ഇതൊക്കെ പോലുള്ള പിച്ചള പാത്രങ്ങൾ കുറച്ചൊക്കെ നാൾ ഉപയോഗിച്ചതിന് ശേഷം അതിന്റെ കളറൊക്കെ മങ്ങി ഇതുപോലെ ഒരു കളറായിട്ട് മാറും. അപ്പൊ നമുക്കിത് വീണ്ടും ആ പഴയ പോലെ നല്ല കളറിൽ ആക്കിയെടുക്കാനായിട്ട് ഒരു മാർഗമുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് ഗോതമ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമ്മൾ വാഷ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ലിക്വിഡാണ് കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പ്രധാന ഐറ്റമായ വിനാഗറാണ്, അതും കുറച്ചും ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കണം. ഞാൻ ഇപ്പം ദേ നന്നായിട്ട് പേസ്റ്റ് പോലെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ആ ക്ലീൻ ചെയ്യാൻ ആവശ്യമായ പാത്രത്തിലേക്ക് തേച്ച് കൈകൊണ്ട് തന്നെ തേച്ച് പിടിപ്പിക്കാം. നമ്മളിത് ഭയങ്കരമായിട്ട് ഉരച്ച് കഴുകിയെടുക്കാൻ്റെ ഒരാവശ്യമില്ല. വളരെ നിസ്സാരമായിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ദേ ഈ ഒരു പേസ്റ്റ് ഇതുമേ തേച്ച് കൊടുക്കുമ്പോ ദേ വിരലുകൊണ്ട് നമ്മളിങ്ങനെ ദേ കാണിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട് ആ മങ്ങിയ കളറൊക്കെ മാറി നല്ല തിളക്കമുള്ള കളറായിട്ട് മാറുന്നത്. അപ്പോൾ വളരെ നിഷ്പ്രയാസം തന്നെ നമുക്ക് ഇതുപോലുള്ള പിച്ചള പാത്രങ്ങൾ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഈ ഒരു മിശ്രിതം ഉപയോഗിച്ചാൽ മതി. കണ്ടോ ദേ നല്ല കളറായിട്ട് വരുന്നത് കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഉരച്ച് കഴുകി ബുദ്ധിമുട്ടേണ്ട ഒരാവശ്യമില്ല. വളരെ നിസ്സാരമായിട്ട് നമുക്ക് ഈ ഒരു ടിപ്പ് നമ്മൾക്ക് സഹായകമാകും. ഇനി ഇത് തുറന്ന് ഇതിന്റെ അകഭാഗത്തും എല്ലാം ഇതുപോലെ നമ്മൾ തേച്ചു കൊടുക്കാം. തേച്ചു കൊടുത്തിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഉരച്ചിട്ട് നമ്മൾ വാഷ് ചെയ്തെടുക്കാം. സ്റ്റീൽ വൂളോ സ്കോച്ച് ബ്രൈറ്റോ ഒന്നും ഇല്ലാതെ തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് പിച്ചള പാത്രങ്ങൾ നല്ല വെട്ടിത്തിളങ്ങുന്നതായിട്ട് മാറ്റാനായിട്ട് ഇവിടെ സാധിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏഴാമത്തെ ടിപ്പ്, നമ്മുടെ വീട്ടിലുള്ള ഫ്രിഡ്ജിൽ ചിക്കനോ ഫിഷോ ഒക്കെ വെച്ചതിന് ശേഷം ചില സമയങ്ങളിൽ നമ്മൾ ഫ്രിഡ്ജിന്റെ ഡോറ് തുറക്കുമ്പോൾ ഒരു ബാഡ് സ്മെല്ല് ചിലപ്പോൾ തോന്നാറുണ്ട്. ഇങ്ങനെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളത്തിൽ വിനാഗിരി ഒഴിച്ചിട്ട് ഇതുപോലെയൊന്ന് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്താൽ മതി. എട്ടാമത്തെ ടിപ്പ്, നമ്മുടെ ലാസ്റ്റ് ടിപ്പാണ്, നമ്മുടെ വീട്ടിൽ നമ്മൾ വെജിറ്റബിളും നോൺ വെജൊക്കെ കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന കട്ടിംഗ് ബോർഡ് നമ്മൾ കുറച്ച് നാൾ ഉപയോഗിക്കുമ്പോൾ ഇതുപോലെ ഒരു ബ്ലാക്ക് കളറൊക്കെ ആയിട്ട് ഫെയ്ഡ് ആയിട്ട് വരും. അപ്പോൾ നമ്മളിത് വൃത്തിയാക്കി എടുക്കാനായിട്ട് ആ കട്ടിംഗ് ബോർഡിന്റെ മുകളിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇതുപോലെ ഒന്ന് വിതറി കൊടുത്തതിന് ശേഷം ഒരു ചെറുനാരങ്ങയുടെ പകുതി എടുത്തിട്ട് അതിന്റെ നീര് ഇതെല്ലാ ഭാഗത്തേക്കും ഒന്ന് ഇതുപോലെ പിഴിഞ്ഞൊഴിക്കണം. ഇതിനുശേഷം നമുക്ക് ആ ചെറുനാരങ്ങയുടെ ആ തൊലി കൊണ്ട് തന്നെ നമുക്ക് ഈ ബോർഡിലെ എല്ലാ ഭാഗത്തും ഒന്ന് ഉരച്ചു കൊടുക്കാം. ആ കളറ് കൂടുതൽ ഫെയ്ഡായിട്ട് കറുത്ത് വന്ന ഭാഗത്ത് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കാം. ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കും തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു 15 മിനിറ്റോ 20 മിനിറ്റോ സമയം ഇത് മാറ്റിവെക്കാം. അതിനുശേഷം നമുക്ക് ഇതിന്റെ മുകളിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ആ വിനാഗിരി ഒഴിച്ച് എല്ലാ ഭാഗത്തേക്കും ആക്കാനായിട്ട് നമുക്ക് നേരത്തെ ഉപയോഗിച്ച ആ നാരങ്ങയുടെ തൊലി കൊണ്ട് തന്നെ എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ഒന്നും കൂടി തേച്ച് പിടിപ്പിക്കാം. ഇനി നമുക്ക് ഇതൊരു 15 മിനിറ്റോ 20 മിനിറ്റോ സമയം ഇതുപോലെ തന്നെ തേച്ച് വെച്ചിരിക്കാം. ഇതിനുശേഷം നമുക്ക് ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ ഒരു സ്റ്റീൽ വൂൾ ഉപയോഗിച്ച് ഇത് നന്നായിട്ട് ആ കളർ കൂടുതലുള്ള ഭാഗത്ത് നന്നായിട്ടൊന്ന് ഉരച്ച് നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. നമ്മുടെ കട്ടിംഗ് ബോർഡ് അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ടിപ്സ് എല്ലാം ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ താങ്ക് യു.